ഹലോ ഗൈസ്, വെൽക്കം ടു ടെക്നോഫാസ് യൂട്യൂബ് ചാനൽ. അപ്പോൾ നാം ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലുള്ള വീഡിയോ അല്ലെങ്കിൽ ഓഡിയോസൊക്കെ സൗണ്ട് കുറവാണെങ്കിൽ അത് ഇങ്ങനെ എഡിറ്റിംഗ് കൂടാതെ അതിൻ്റെ സൗണ്ട് എങ്ങനെ ഇൻക്രീസ് ചെയ്യുക എന്നതിനെ കുറിച്ചാണ്. അതിനായി ഞാൻ ഒരു ആപ്പാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പ്ലേ സ്റ്റോർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതിൽ വോളിയം ബൂസ്റ്റർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണുന്ന ഈ മൂന്നാമത് കാണുന്ന ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ഇതൊന്ന് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ശേഷം ഒന്ന് ഓപ്പൺ കൊടുക്കുക. ഓക്കെ, ഓപ്പൺ കൊടുത്താൽ ഇതുപോലുള്ളൊരു ഇൻ്റർഫേസാണ് വരിക. ഇതിൽ ബൂസ്റ്റ് എന്നുള്ളിടത്ത് 60% ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ദെൻ നമുക്ക് വേണ്ട ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ ഏതാണെങ്കിലും സൗണ്ട് കുറവ് ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് പ്ലേ ചെയ്യിച്ചാൽ അതിന് സൗണ്ട് കൂടിയതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഒരു ഓഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ, ഇതിൽ സൗണ്ട് ഇൻക്രീസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏതായാലും ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ്. ഓക്കെ, ഇതിനേക്കാൾ നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.